ഹായ് ഗായ്സ്, ഞാൻ വിഷ്ണുചന്ദ്രൻ. ട്വിസ്റ്റ് ആൻഡ് ടേണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത് ക്യൂബിനെ ക്യൂബ്, അതായത് ക്യൂബിനകത്തൊരു ക്യൂബ് ഇരിക്കുന്ന പോലത്തെ പാറ്റേൺ ആയിരുന്നു. അതിലും അഡ്വാൻസ്ഡ് ആയി ഇന്ന് അതിനകത്തും ഒരു ക്യൂബ് ഇരിക്കുന്ന രീതിയിലുള്ള പാറ്റേൺ ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നേരെ വീഡിയോയിലോട്ട് പോകും. അപ്പോൾ ഇതാണ് നമ്മളെ ക്യൂബ് പാറ്റേൺ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.